ഏമ്പക്കം ഒരു പ്രശ്നമാണോ? നമ്മൾ ജനറലി ഫാസ്റ്റ് ആയിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ, അധികമായിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ, സംസാരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഫുഡിന്റെ കൂടെ കുറച്ച് വായു ഉള്ളിലോട്ട് ചെല്ലുന്നു. ഈ വായു ഇൻറ്റസ്റ്റൈനിലോട്ട് പോവാതെ വയറിന്റെ മുകളിലായിട്ട് ഒരു ബബിൾ ഫോം ചെയ്യുന്നുണ്ട്. ഈ ബബിൾ വലുതാകുമ്പോൾ ഏമ്പക്കമായോ ബർപ്പായോ വെളിയിലോട്ട് വരുന്നു. ഇത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. ഇതിന്റെ പേരാണ് എറക്ടേഷൻ. ഇനി ഏമ്പക്കം എപ്പോൾ നമുക്കൊരു പ്രശ്നമാകുന്നു? അമിതമായി ഏമ്പക്കം വിടുമ്പോൾ നെഞ്ചരിച്ച്, വയറരിച്ച്, ഏമ്പക്കം വിടുന്നതിനോട് സ്മെല്ല് വരിക, അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഗേർഡ്, ഗ്യാസ്ട്രോ ഈസോഫേഗൽ റിഫ്ലക്സ് ഡിസീസ്, സീലിയക് ഡിസീസ്, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, എച്ച് പൈലോറി ഇൻഫെക്ഷൻ ഇതിലേതുമാവാം. ഇതുപോലുള്ള എന്ത് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഞങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വന്ന് പരിചരിക്കുന്നതാണ്. ഇഫ് യു ലൈക്ക് ദിസ് വീഡിയോ, പ്ലീസ് സേവ് ആൻഡ് ഷെയർ ഇറ്റ് വിത്ത് യുവർ ഫ്രണ്ട്സ്. താങ്ക് യു.